അതെന്തു പറയാൻ എനിക്ക് സന്തോഷമുണ്ട്, എന്നാല് ഫൈനൽ വരെ എത്തുന്ന് വിചാരിച്ചിരുന്നാണ്. അറിയപ്പെടുന്ന ഒരാളായല്ല, വീട്ടിൽ അറിയപ്പെടുന്ന സന്തോഷമല്ല. ഞാൻ ചുമടില്ല അല്ലോടി പണി, ചുമട് വയറ്റിലെ ചുമടിൽ പണി എടുക്കണ പിന്നെ എല്ലാരും കാണാണോ വീട്? സപ്പോർട്ട് അല്ല, കട്ട സപ്പോർട്ട്. വിഷ്ണു കാണുന്ന വിഷ്ണു ഭയങ്കര സപ്പോർട്ടും ഭയങ്കര സപ്പോർട്ടും. പുറത്തു വീട് വിളിച്ചില്ല, ചേട്ടനെ വിളിച്ചത്, അങ്ങനെ വിളിച്ചില്ല. അമ്മേനെ വിളിച്ചായിരുന്നോ? എന്നെ വിളിച്ചില്ല അവന്, ഞാൻ വിഷമിക്കുമെന്ന് കരുതിയിട്ട് എന്നെ വിളിച്ചിട്ടില്ല. ചേട്ടനാണ് ഇന്നലെ വിളിച്ചത്, ഞാൻ വന്നിട്ട് കാണാന്നുള്ള ഇതിലായിരിക്കും ചിലപ്പോ. അവന് സങ്കടം ഉണ്ടല്ലോ, അവന് ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ. ഡ്രസ് ഒന്നും പാക്ക് ചെയ്തിട്ടില്ല, പോരുന്നുള്ള ഒട്ടും പ്രതീക്ഷ ഉണ്ടായില്ലല്ലോ. അവന് നല്ലോണം കളിക്കുന്നുണ്ടായിരുന്നല്ലോ, ലാസ്റ്റ് വരെ എത്താനായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. എല്ലാവരും ഇവിടെ കുടുംബക്കാരാണ് മൊത്തം നിൽക്കുന്നത്. എല്ലാരും അറിയണമെന്നായിരുന്നു അവന്റെ ആഗ്രഹം, സിനിമയാണ് അവന്റെ ആഗ്രഹം. എത്താനുള്ള ഒരു ഇതായിരിക്കും, കുറ്റം കൊണ്ടൊന്നല്ലായിരിക്കും അങ്ങനെ ഇറങ്ങിയിട്ട് ഞാൻ പറയുന്നത് സെറീനാണ് ഔട്ടാണ്ട്, സെറീനക്ക് ഒരു ചാൻസ് കഴിഞ്ഞ പ്രാവശ്യം ബിഗ് ബോസ് കൊടുത്തു, അതുപോലെ നമുക്ക് വിഷ്ണുവിന് കൊടുത്തുകൂടായിരുന്നു. കാരണം വോട്ടിംഗിൽ എങ്ങനെ വന്നാലും വിഷ്ണുവാണ് മുന്നിൽ നിൽക്കുന്നത്. ആദ്യത്തെ നാല് പേരിൽ വിഷ്ണു ഉണ്ടായിരുന്നു വോട്ടിംഗിൽ. അപ്പൊ ഇത് എന്താ പറയാ, അൺഎക്സ്പെക്ടഡ് ആയിട്ട് ചെയ്ത ഒരു സംഭവമാണ് മനസ്സിലായത്. അതും ഈ ബി എഫ് ഫൈനാലെ അടുത്ത് നിൽക്കുന്ന സമയത്ത് ഒരു ചാൻസ് കൊടുക്കായിരുന്നു തീർച്ചയായും, മനസ്സിലായി. കാരണം അവൻ നല്ല രീതിയിൽ കളിച്ചിട്ടാണ് ഇറങ്ങിയാണ്, പ്രേക്ഷകരുടെ മനസ്സിൽ എന്നും അവൻ ഒന്നാമത് തന്നെ എന്റെ ഒരു ചോദിച്ചിട്ടുണ്ടെങ്കിൽ വിഷ്ണുവിന്റെ സ്വന്തം ചേട്ടനെ പോലുള്ള ബാക്കിയൊക്കെ എന്തിനോ വേണ്ടി വന്ന് കളിച്ചു പോകുമ്പോ അല്ലാതെ ഒരു കാര്യമില്ല. അനിയൻ മിഥുൻ റോഷൻ അവർക്ക് ഒന്നിട്ട് ഒരു കാര്യമില്ല. പക്ഷെ കിട്ടണമെന്നാണെങ്കിൽ അഖിൽമാരന്ന് കിട്ടണം. ചെറിയൊരു ശ്രമം ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്, തോന്നാണ്ടില്ല. അതൊന്നും ഞങ്ങൾ വിചാരിക്കില്ല, ഒന്നും പറയാൻ പറ്റില്ല. ലാസ്റ്റ് ടൈമിൽ അങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. ശോഭയോ അല്ലെങ്കിൽ കാണുന്നതാണ് ഈ ബിഗ് ബി കാണുന്നതാണ്. ഏറ്റവും അവസാനം ഇതുപോലെ തന്നെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാവും നമുക്ക് അറിയാം, എല്ലാവർക്കും അറിയാം. സാധാരണ നമ്മുടെ യൂഷ്വലി ഗെയിം ഷോ ആണ് എല്ലാം, അതുപോലെ തന്നെ ഞങ്ങളെ വിജയായിട്ടാണ് ഇപ്പൊ വരുന്നത് അല്ലേ? അതെ അതെ, എല്ലാവരും മനസ്സിലാവും. അവന് ശരിക്കും 100 ദിവസം നിക്കണമെന്നുള്ളൊരു കപ്പിന്റെ അല്ല അവന് ഇഷ്ടം. അവൻ ആ ഇതില് ടിക്കറ്റ് ഫിനാൽ അടുത്ത സമയത്ത് ഒരു 5 ദിവസമായിട്ട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു വിഷ്ണുവിന്, അതൊരു ഇതിനൊരു ഔട്ടാവുന്ന ഒരു ബാധകമാവുന്നു. അവൻ അതും വെച്ചുകൊണ്ട് അവൻ ഇന്നലെ കളിച്ചിരുന്നു, അവന് വയ്യായിരുന്നു, ശരിക്കും വയ്യായിരുന്നു. ടിക്കറ്റ് ഫിനാല് കുറച്ചൊരു അതിൽ ജയിച്ചു തന്നെ ഞാൻ സൂപ്പർ സ്റ്റാർ സ്റ്റാർ തന്നെ ആയിട്ട് വരും. അങ്ങനൊക്കെ ഒരു അങ്ങനെ ഒരു പ്രയത്നത്തിലാണ് അവൻ അതിൽ കേറിയത് തന്നെ. അവൻ അതുകൊണ്ടും അതുകൊണ്ടും അങ്ങനെ തന്നെ അവൻ ചെറുതിലെ തൊട്ട് ആ ഒരു
ഇതിലാണ് അവൻ ഓരോ ഇതിലും ചെന്ന് പെർഫോമൻസ് ഒക്കെ ചെയ്തുകൊണ്ട് എന്റർടൈൻമെന്റ് അവര് തമ്മിലുള്ള നല്ല രസമായിരുന്നു, നല്ല കോംബോ ആയിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഞങ്ങൾക്കൊരു ആർക്കും ഒരു വിഷമമില്ല. അവൻ എന്തായാലും ഇത്ര ദിവസം ജനങ്ങൾ എന്തായാലും അവർക്ക് ഇത്ര അവൻ ഇത്ര സപ്പോർട്ട് ചെയ്യുന്നു. ഞങ്ങൾക്ക് ജനങ്ങളോട് നന്ദിയാണ് ഏറ്റവും കൂടുതൽ നന്ദി അവരോട്. അവരെ കുട്ടികളോട് കൂടി പ്രത്യേകിച്ച് അത് പറയണം, അവിടെയുള്ള കുട്ടികളോട് പ്ലെയർ എന്ന് പറഞ്ഞാല് വിഷ്ണുവിനെ അത്രയും ഈ സീസൺ ഫൈവിൽ എന്തായാലും വിഷ്ണുവിനെ എന്തായാലും ആരും മറക്കില്ല, അത് ഉറപ്പുള്ള കാര്യം. മറക്കാൻ പോണില്ല. ഇറങ്ങി വന്നെന്ന് വെച്ചാല്